പൂരക്കളി മറത്തുകളി എന്ന അനുഷ്ഠാന കലയെ ജനകീയമാക്കുവാനും ആസ്വദിക്കുവാനുമായി പര്യാപ്തമായ കലയാക്കി മാറ്റി പുതുതലമുറയിലേക്ക് പകർത്തുവാൻ പരിശ്രമിച്ച മഹാനായ കലാകാരനായിരുന്നു വലിയപറമ്പ് കെ.വി. പൊക്കൻ പണിക്കരെന്ന് രാജ്മോഹൻ ഉണ്ണിത്താനി MP അഭിപ്രായപ്പെട്ടു. കെ.വി. പൊക്കൻ പണിക്കർ സ്മാരക സമിതിയും ഫോക്ലാൻഡും ചേർന്ന് സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയും പുരസ്കാര വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MP. ഭീമ ജ്വല്ലറി, പ്രസ് ക്ലബ് ജംഗ്ഷൻ, കാസർഗോഡ്. പാണിനി മഹർഷി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ ഈ വിദ്യാലയത്തിൽ ഇല്ലാത്ത ആധികാരം എന്ന് പറയുന്ന പാഠം. അപ്പോൾ പഠിക്കണം എന്നൊരു നിർനിശ്ചയമുണ്ടെങ്കിൽ, അതിൻ്റെ അഭിവാദ്യമുണ്ടെങ്കിൽ, പഠിക്കുവാനുള്ള ക്യൂരിയസുമാണെങ്കിൽ നമുക്ക് വളരെ വലിയ നേരം എത്തിച്ചേരുന്നത്. ഇവിടെയും ആധികാരം പോലെ അല്ലെങ്കിൽ പഴയ കാലത്തെ സംസ്കൃത വ്യാകരണത്തിൻ്റെ ഭാഷാ പണ്ഡിതനായ പാണിനി മഹർഷി പോലെയാണ് നമ്മുടെ പൊക്കൻ പണിക്കർ. കാരണം അക്ഷരപ്പള്ളിക്കൂടത്തിൻ്റെ ആചാര്യനായിരുന്ന ശ്രീ പാഞ്ചാലി അയ്യപ്പണിക്കരുടെ പ്രേരണയാലാണ് അദ്ദേഹം പൂരക്കളി പാട്ടുകളും മതത്തുകളി സാഹിത്യങ്ങളും ഹൃദിസ്ഥമാക്കി. അതിനൊരുപാട് അവഗാഢമായ പഠനം അദ്ദേഹം നടത്തി, വലിയ വലിയ അപഗ്രഥനങ്ങൾ നടത്തി. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദം വളരെ മധുരമായിരുന്നു, കനഗംഭീരമായിരുന്ന ശബ്ദം. ആ മാധുര്യമാർന്ന ശബ്ദത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വാചാലമായ സാഹിത്യത്തെക്കുറിച്ചുള്ള അറിവ് കണ്ടിട്ടാണ് അദ്ദേഹത്തിന് ശ്രീ മഠത്തിൽ കൃഷ്ണൻ നായർ പൂരക്കളിക്ക് വേണ്ടി കാലിക്കടവ് കരക്കേരു ഫ്രണ്ട്സ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ചന്തേര നാരായണൻ പണിക്കർ അധ്യക്ഷത വഹിച്ചു. 10,000 രൂപയും ഫലകവും അടങ്ങുന്ന പ്രഥമ കെ.വി. പൊക്കൻ പണിക്കർ സ്മാരക പുരസ്കാരം മാതമംഗലം കുമാരൻ പണിക്കർക്ക് MP സമ്മാനിച്ചു. ചന്തേര നാരായണൻ പണിക്കർ അധ്യക്ഷത വഹിച്ചു. ഫോക്ലാഡ് ചെയർമാൻ Dr. V. ജയരാജൻ മുഖ്യാതിഥിയായിരുന്നു. കാടങ്കോട് കുഞ്ഞികൃഷ്ണൻ പണിക്കർ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. P. ദാമോദരൻ പണിക്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പിലാക്കാൽ അശോകൻ പണിക്കർ, മടിക്കൈ ഗോപാലകൃഷ്ണൻ പണിക്കർ, തമ്പാൻ കീനേരി, K.V. വിജയൻ, K. ബാലൻ, P. രാഘവൻ പണിക്കർ എന്നിവർ സംസാരിച്ചു. ചന്ദ്രൻ പണിക്കർ, O.V. രത്നാകരൻ പണിക്കർ, P. ഗംഗാധരൻ പണിക്കർ, P. രാഘവൻ പണിക്കർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് നെല്ലിക്കാതുരുത്തി കഴകം നീലമംഗലത്ത് ഭഗവതി ക്ഷേത്ര പൂരക്കളി സംഘം കാമൻപാട്ട് അവതരിപ്പിച്ചു. ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.